ഇനി അതിഥിക്കുള്ള സമയമാണ്. വാർത്താപ്രഭാതത്തിൽ എല്ലാ ജില്ലകളിലും നാടക അവതരണത്തിന് സ്ഥിരം വേദികൾ ഒരുക്കാൻ സർക്കാർ മുൻകൈയെടുക്കണമെന്ന് ഈ വർഷത്തെ മികച്ച നാടക സംവിധായകനുള്ള പുരസ്കാരം നേടിയ മനോജ് നാരായണൻ ആവശ്യപ്പെടുന്നു. സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ 7 തവണ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ മനോജ് നാരായണൻ മനസ്സ് തുറക്കുകയാണ്. കോഴിക്കോട് ഞങ്ങളുടെ പ്രതിനിധി നരേന്ദ്രനാഥുമായി കാണാം അഭിമുഖം. സംസ്ഥാന പ്രൊഫഷണൽ നാടക മത്സരത്തിൽ 7 തവണ മികച്ച സംവിധായകനുള്ള പുരസ്കാരം നേടിയ മനോജ് നാരായണനാണ് നമ്മോടൊപ്പമുള്ളത്. ഈ വളരെ അപൂർവമായി ലഭിച്ച ഈ പുരസ്കാരത്തിന് പുറമെ അദ്ദേഹത്തിന് മറ്റ് ചില പുരസ്കാരങ്ങൾ കൂടി ഈ വർഷം ലഭിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത് ഈ വർഷത്തെ നേട്ടങ്ങൾ? ഏറ്റവും മികച്ച നാടകം EDPS ആയിരുന്നു, KPSC നാടകം. അതേ നാടകത്തിൻ്റെ ദീപ സംവിധാനത്തിനും എനിക്ക് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അതുപോലെ EDPS സംഗീതത്തിന് പുരസ്കാരമുണ്ട്. അതുപോലെ ഞാൻ ചെയ്ത മറ്റൊരു നാടകമായ അരങ്ങിലെ അനാർക്കലി, ആ നാടകത്തിനായിരുന്നു മികച്ച രണ്ടാമത്തെ അവതരണവും മികച്ച നടിയും മികച്ച രണ്ടാമത്തെ നടനും ആ നാടകത്തിന് ഉണ്ടായിരുന്നു. എങ്ങനെയാണ് ഈ നാടക സംവിധാന രംഗത്തേക്ക് വരാനുള്ളത്? കുട്ടിക്കാലത്ത് തന്നെ നാടകത്തിന് ഇഷ്ടമായിരുന്നു, അന്ന് കുട്ടികളുടെ നാടകമൊക്കെ ആയിരുന്നു. പിന്നെ നാട്ടിൽ നിന്നൊക്കെ നാടകം കളിച്ചിരുന്നു, അപ്പോൾ അങ്ങനെ അതിനോടൊരു താല്പര്യമാണ്. ആദ്യം അഭിനയിക്കുകയൊക്കെ ചെയ്യായിരുന്നു, പിന്നെ കുട്ടികളുടെ നാടകമൊക്കെ സംവിധാനം ചെയ്യായിരുന്നു, പിന്നെ ഇപ്പോൾ അഭിനയിക്കാറുണ്ട് ഇടക്ക്. ഈ പുരാണ കഥകളെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലേക്ക് മാറ്റി, അതെ അതെ, വർത്തമാനകാലമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അധിക നാടകവും ചെയ്യുന്നത്. അപ്പോൾ EDPS അങ്ങനെ തന്നെയാണ്. EDPS പുതിയ കാലത്തിനോട് EDPS എന്താണ് പറയേണ്ടത്? EDPS ആ പഴയ ലോക ആ കഥ എത്രയോ കളിക്കപ്പെട്ട, ലോകത്ത് ഏറ്റവും കൂടുതൽ കളിക്കപ്പെട്ട നാടകമായിരിക്കും ചിലപ്പോൾ EDPS. ആ EDPSനെ മലയാളത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് കുറച്ചുകൂടി ജനകീയമായി, എല്ലാവർക്കും അതെങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം, അങ്ങനെ ആ രീതിയിലാണ് ആ നാടകം ചെയ്തത്. എങ്ങനെയാണ് ഇപ്പോൾ കേരളത്തിലെ ഈ നാടക പ്രസ്ഥാനത്തിൻ്റെ ഒരു അവസ്ഥ ഇപ്പോൾ എങ്ങനെയുണ്ടെന്ന് തോന്നുന്നത്? എനിക്ക് തോന്നുന്നു വളരെ നാടകം നന്നായി കാണാനും ആൾക്കാർക്ക് കാണാനൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ നാടകത്തെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് എല്ലാ രീതിയിലും. ഇപ്പോൾ പ്രൊഫഷണൽ നാടകമാണെങ്കിൽ കേരളത്തിലിപ്പോൾ വളരെ സജീവമായിട്ട് വരുന്നുണ്ട്, പുതിയ ആൾക്കാർ നാടകത്തിലേക്ക് വരുന്നുണ്ട്, പുതിയ തലമുറ ആൾക്കാർ വരുന്നുണ്ട്, പുതിയ സംവിധായകർ, പുതിയ എഴുത്തുകാർ, അവരൊക്കെ പുതിയ തരത്തിൽ ഇപ്പോൾ സിനിമയിലൊക്കെ ഉണ്ടാകുന്ന പോലെ തന്നെ പുതിയ രീതിയിൽ നാടകങ്ങൾ ചെയ്യുകയും പുതിയ ഒരുപാട് നാടകത്തിനായിട്ട് നല്ലൊരു ഓഡിയൻസ് ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്, നന്നായിട്ട് വരുന്നുണ്ട്. ഈ നാടകരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് അത് കൊണ്ടു നടക്കുക, പ്രൊഫഷണൽ കൊണ്ടുനടക്കാവുന്നൊരവസ്ഥ ഇപ്പം നിലവിലുണ്ട്? ഉണ്ട്. ഇപ്പം നാടകരംഗത്ത് അങ്ങനെ അത്ര പരാധീനതകളൊന്നുമില്ല, എല്ലാവരും നല്ല രീതിയിൽ അതിനുള്ള വരുമാനമൊക്കെ ഈ പ്രൊഫഷണൽ നാടകത്തിനൊക്കെ കിട്ടുന്നുണ്ട്. ഇപ്പം നാടകത്തിനൊക്കെ മുമ്പത്തേക്കാൾ രീതിയിലുള്ള സ്വീകാര്യത ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ചിലവും കൂടുതലാണ്, പ്രൊഡക്ഷനും ചിലവ് കൂടുതലാണ്. പിന്നെ ഇതിലെ നടി നടന്മാരായാലും മറ്റ് ടെക്നീഷ്യന്മാരായാലും ഒക്കെ തന്നെ നല്ല രീതിയിൽ അവർക്ക് ശമ്പളം കൊടുക്കാൻ. സംസ്ഥാന സർക്കാരിൻ്റെ ഒരു ഇടപെടലൊക്കെ ഇക്കാര്യത്തിൽ കൂടുതലായി. ഈ നാടകം കളിക്കാനുള്ളൊരു സ്ഥലം ഇല്ല. ഇപ്പോൾ തൃശ്ശൂർ റീജിയണൽ തിയേറ്റർ നല്ലതാണ്, നന്നായതാണ്. അതുപോലെ എല്ലാ ജില്ലകളിലും ഓരോ ഓഡിറ്റോറിയങ്ങളൊക്കെ, ഇതുപോലെ എല്ലാ ഫെസിലിറ്റികളോ ഓഡിറ്റോറിയങ്ങളൊക്കെ ഉണ്ടായാൽ നാടകം അവതരിപ്പിക്കാം, മറ്റ് കലാപരിപാടികൾ അവതരിപ്പിക്കാം. പുതിയ പ്രോജക്ട്സ് എന്തൊക്കെയാണ്? ഇനി പുതിയൊരു നാടകം ഈ വർഷം കുറച്ച് നാടകങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ തന്നെ കോഴിക്കോട് തന്നെ നാടകം ചെയ്യുന്നുണ്ട്. ഇപ്പം ഇവിടെ തന്നെ കോഴിക്കോട് രംഗഭാഷയ്ക്ക് വേണ്ടി നിരപരാധികളുടെ ജീവിതയാത്ര നാടകം, പിന്നെ വടകര കാഴ്ച കമ്മ്യൂണിക്കേഷന് ഓലപ്പുര, പിന്നെ ബഷീറിൻ്റെ കഥകളൊക്കെ ചേർത്തുകൊണ്ട് കോഴിക്കോട് ഒരു നാടകമൊക്കെ, പ്രണയകഥകൾ ബഷീറിൻ്റെ, മുച്ചിട്ട് കളിക്കാരൻ്റെ മകൾ, പിന്നെ തങ്കം, ബാല്യകാലസഖി, പ്രേമലേഖനം, ഈ 4 കഥകൾ ബന്ധപ്പെടുത്തിക്കൊണ്ട് നയപൈസ എന്നുള്ള നാടകം ചെയ്യുന്നുണ്ട്. പിന്നെ KPSC വേണ്ടി കാളിദാസനെ പുതിയ രീതിയിൽ പുതിയ കാലത്ത് അവതരിപ്പിക്കുന്നൊരു നാടകം ചെയ്യുന്നുണ്ട്. അതിൻ്റെ പണികളൊക്കെ നടക്കുന്നുണ്ടല്ലോ, അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും താങ്കൾക്ക് ഇനിയും കൂടുതൽ വലിയ വലിയ പുരസ്കാരങ്ങൾ കിട്ടട്ടെ, കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. വളരെയധികം നന്ദി.